ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ. ഹരേ ഹരേ രാമ കൃഷ്ണ. തുടങ്ങാട്ടോ. രാമ മമ ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാധികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ ടെമ്പിളിലുള്ള ഭാഗവത പഠനത്തിക്ക് എല്ലാവർക്കും സ്വാഗതം. 44ാമത്തെ ശ്ലോകം അല്ലേ എടുക്കേണ്ടത്? ഹരേ കൃഷ്ണ. അപ്പൊ ഇതിനു മുമ്പ് എന്താണ് പറഞ്ഞിരുന്നത്? നമ്മളുടെ പൂർവ്വകർമ്മ ഫലങ്ങളിലെ മാറ്റം വരുത്താനായിട്ട് ആർക്ക് മാത്രമാണ് സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമാണ് സാധിക്കുള്ളൂ അല്ലേ? അപ്പോ ആ കൊണ്ട് തന്നെ നമ്മൾക്ക് അറിയാൻ എന്തെന്നാ, ഭഗവാൻ എന്ത് വേണമെങ്കിൽ മാറ്റാനും പറ്റും, മറയ്ക്കാനും പറ്റും. അപ്പൊ അതുകൊണ്ട് എല്ലാത്തിനും അതീതനാണ് ആര്? ഭഗവാന്. അതീന്ദ്രിയനാണ്, അതുപോലെ തന്നെ പരിപൂർണനാണ്. ഒന്നിനെ നശിപ്പിക്കാനാണെന്നുണ്ടെങ്കിലും വീണ്ടും സൃഷ്ടിക്കാനാണെങ്കിലും ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമാണ് സാധിക്കുള്ളൂ അല്ലെ? അവിടെയാണ് നമ്മൾ പറഞ്ഞു നിന്നത്. ഇനി ശ്ലോകം 44. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. യന്മന്യസേ ധ്രുവം ലോകം. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ധ്രുവം വാന ചോഭയം. അത് അധ്രുവം എന്നാണ് കേട്ടോ. ലോകം എന്ന് നിർത്തിയിട്ട് നമ്മൾ ആന്നുള്ളത് എടുക്കണം. ധ്രുവം വാന ചോഭയം. സർവഥാ നഹി ശോച്യാസ്തേ. സ്നേഹാദന്യത്ര മോഹജാത്. ഹരേ കൃഷ്ണ. യത് എങ്കിലും, മന്യസേ താങ്കൾ ചിന്തിക്കുക, ധ്രുവം നിരപേക്ഷ സത്യം, ലോകം വ്യക്തികൾ, അധ്രുവം അയാഥാർത്ഥ്യം, വ അല്ലെങ്കിൽ, ന ഇല്ല, ച കൂടാതെ, ഉഭയം അല്ലെങ്കിൽ രണ്ടും, സർവഥാ എല്ലാ പരിതസ്ഥിതികളിലും, ന ഇല്ല, ഹി നിശ്ചയമായും, ശോച്യാഹ വിലപിക്കാനുള്ള വിഷയം, തേ അവ സ്നേഹാത് സ്നേഹഹേതുവാകയാൽ, അന്യത്ര മറ്റു വിധത്തിൽ, മോഹജാത് വ്യാമോഹത്താൽ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ രാജാവേ, ആത്മാവിനെ ശാശ്വത തത്വമായോ അല്ലെങ്കിൽ ഭൗതിക ശരീരത്തെ നശ്വരമായോ
അല്ലെങ്കിൽ അവ്യക്തിഗതമായ നിരപേക്ഷ സത്യത്തിൽ സർവ്വതും നിലകൊള്ളുന്നതായോ, അല്ലെങ്കിൽ സർവ്വതിനെയും ഭൗതിക ഘടകങ്ങളുടെയും ആത്മാവിന്റെയും വിശദീകരിക്കാനാകാത്ത സങ്കലനമായോ അങ്ങ് എങ്ങനെ തന്നെ കരുതിയാലും, ഏതൊക്കെ തരത്തിലാ പറയുന്നത് നോക്കൂ. ശാശ്വത തത്വമായിട്ട്, അല്ലെങ്കിൽ നശ്വരമായിട്ട് കരുതുക, അല്ലെങ്കിൽ എന്താണ് അവ്യക്തഗതമായ നിരപേക്ഷ സത്യത്തിൽ സർവ്വതും നിലകൊള്ളുന്നതായിട്ട്, അല്ലെങ്കിൽ എന്താണ് സർവ്വതിനെയും ഭൗതിക ഘടകങ്ങളുടെയും ആത്മാവിന്റെയും വിശദീകരിക്കാനാവാത്ത സങ്കലനമായോ അങ്ങ് എങ്ങനെ തന്നെ കരുതിയാലും സത്യാവസ്ഥ. ഹരേ കൃഷ്ണ. തന്നെയല്ലേ? ഒരു മിനിറ്റ്. അല്ല അല്ലേ, ഇത് തന്നെയല്ലേ ശ്ലോകം? അതെ. എല്ലാ പരിതസ്ഥിതികളും വേർപിരിയലിന്റെ വികാരങ്ങളെന്ന് മായികമായ സ്നേഹം ഹേതുവാകയാൽ അനുഭവപ്പെടുന്ന ഒന്നല്ലാതെ മറ്റൊന്നുമല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഈ ശരീരത്തിന് നമ്മളിപ്പോ ആത്മാവിന്റെ ശാശ്വതത്വമാണ്, അല്ലെങ്കിൽ ഭൗതിക ശരീരത്തെ നശ്വരാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ ഭഗവത്ഗീതയില്. അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, അവ്യക്തിഗതമായ നിരപേക്ഷ സത്യം, അതായത് അവ്യക്തഗതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു രൂപമില്ല എന്നുള്ള രീതിയിൽ വിശ്വസിക്കുകയാണെങ്കിൽ തന്നെയും, ഇനി അതും അല്ലെങ്കിൽ എന്താണ്, എല്ലാ ഭൗതിക ഘടകങ്ങളും ഇങ്ങനെ ചേർന്നിട്ടുണ്ടാവുന്നതാണ്. അതിന്റെ ഒപ്പം ആത്മാവിന്റെ വിശദീകരിക്കാനാകാത്ത സങ്കലനം, അതെങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഭൗതിക ഘടകങ്ങളുടെയും ആത്മാവിന്റെയും ഒരു സങ്കലനമാണ് നമ്മളുടെ ഈ ശരീരം എന്ന് പറയുന്നത്. അങ്ങനെ ഏത് തരത്തിൽ കരുതിയാലും എല്ലാ പരിതസ്ഥിതികളിലും വേർപിരിയലിന്റെ വികാരങ്ങൾ എന്നത് മായികമായ സ്നേഹം ഹേതുവാകയാൽ അനുഭവപ്പെടുന്ന ഒന്നല്ലാതെ മറ്റൊന്നുമല്ല. നമ്മൾ ഒന്നിനെ നമ്മൾക്ക് വിട്ടുപോകണം അല്ലെ? ഈ ലോകം എന്ന് പറയുന്ന നശ്വരാണ്. അപ്പൊ എല്ലാം ശാശ്വത അല്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോ എന്ത് ഇതാണെങ്കിലും രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, രണ്ട് വസ്തുക്കൾ ഉണ്ടെങ്കിൽ, രണ്ട് ജീവൻ ഉണ്ടെങ്കിൽ, ഏതാണെങ്കിലും ഒന്നിനെ പിരിഞ്ഞേ മതിയാവുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട തത്വമാണ് അല്ലെ? നമ്മൾ എത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഏജിന് ശേഷം നോർമൽ ആയിട്ടുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടുണ്ടാവും അല്ലെ? അല്ലെങ്കിൽ വയസ്സായ അവസ്ഥയിലായിരിക്കും. എപ്പോ വേണമെങ്കിൽ വിട്ടുപിരിയാം എന്നുള്ള അവസ്ഥയിൽ നിറയെ പേരുണ്ടാവും അല്ലെ? അതുപോലെയാണ് ഉണ്ടാവുക. അപ്പൊ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് അപ്പൊ ഒരു വിഷമം തോന്നും അല്ലെ? എങ്ങനെയാണ് അവരെ പിരിഞ്ഞിരിക്കുന്നത്? ഇത്രയും കാലം നമ്മളെ വളർത്തി വലുതാക്കിയ ആൾക്കാരാണ്. നമുക്ക് ഒരുപാട് അറ്റാച്ച്മെന്റ് ആയിരിക്കും. നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട റിലേഷൻ ആരാണെന്നുണ്ടെങ്കിലും, ഏത് റിലേഷൻ ആണെന്നുണ്ടെങ്കിലും. അപ്പോ ആ വേർപിരിയലിന്റെ വികാരങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? മായികമായ സ്നേഹം. അപ്പൊ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മളുടെ ഈ ബന്ധങ്ങളെല്ലാം ശാശ്വതമാണ്, ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല എന്നുള്ള ഒരു ധാരണയിൽ ഒരു അത്രയും നാൾ ഇരുന്നിട്ട് പെട്ടെന്ന് അവർ നമ്മളെ വിട്ടുപിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നും അല്ലെ? അപ്പൊ അതുകൊണ്ട് അതാണ് പറയുന്നത്, മായികമാണ് ഇതെല്ലാം. നമ്മൾക്ക് ജനിക്കുമ്പോൾ തന്നെ അറിയാൻ എന്തെന്ന്, ഈ റിലേഷൻ ഏത് ബന്ധങ്ങളാണെന്നുണ്ടെങ്കിലും അത് ശാശ്വതമല്ല. ഒന്നൊന്നിനെ പിരിഞ്ഞു പോകും. ആര് ആദ്യം പോകും നമ്മൾക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പിരിഞ്ഞു പോകണം എന്നുള്ളത് പ്രകൃതി നിയമമാണ് അല്ലെ? അപ്പൊ അങ്ങനെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് ദുഃഖം ഉണ്ടാവില്ല. കാരണം അറിയാം എന്തായാലും ഇത് സംഭവിക്കാൻ പോകുന്നതാണ്. കുറച്ച് ദിവസത്തേക്ക് ദുഃഖം ഉണ്ടാവാതിരിക്കില്ല. അത്രയും നമ്മൾ അടുത്ത് പെരുമാറുന്ന ഒരാളോട് നമുക്ക് എന്തായാലും ദുഃഖം തോന്നും അല്ലെ? അവർ നഷ്ടപ്പെടുമ്പോൾ. പക്ഷെ ഇതെല്ലാം മായികമാണ്. നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ശരീരവുമായിട്ടുള്ള ബന്ധമാണത്, ആത്മാവുമായി ചേർന്നിട്ടുള്ള ബന്ധമല്ല. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആത്മാവുമായിട്ട് ചേർന്ന ബന്ധമായിരുന്നു എന്നുണ്ടെങ്കിൽ എന്താണ് വ്യത്യാസം ഉണ്ടാവുക? ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ആത്മാവുമായിട്ടാണ് ഈ ബന്ധം ഉണ്ടായിരുന്നേന്ന്, ഈ സ്നേഹബന്ധങ്ങൾ. അപ്പൊ എന്താ ഉണ്ടാവുക? ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടാവും. അവരെ നമ്മൾ ഓർത്തു വെച്ചിട്ടുണ്ടാവും. നമ്മൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഒന്നും ഓർമ്മയില്ല അല്ലെ? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ശരീരത്തിനോട് കൂടി അവസാനിക്കുന്നതാണ് ഈ ബന്ധങ്ങളൊക്കെ. അല്ലെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ടാവണം. ഹരേ കൃഷ്ണ. അതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഓരോ ജീവാത്മാവും പരമപുരുഷന്റെ വ്യതിരിക്ത അവിഭാജ്യ ഘടകങ്ങളാകുന്നു എന്നതാണ് പരമാർത്ഥം. മാത്രവുമല്ല ജീവാത്മാവിന്റെ സ്വരൂപാവസ്ഥ ഭഗവാന് അധീനനായി സഹകരണത്തോടെയുള്ള സേവനമാകുന്നു. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പോ നമ്മുടെ ശരിയായിട്ടുള്ള ഇതെന്ന് പറയുന്നത് ഭഗവാന്റെ അംശങ്ങളാണ് അല്ലെ? അപ്പൊ നമ്മുടെ ജോലി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭഗവാന്റെ സേവകനാണ്. സേവകൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് തോന്നും, അങ്ങനെയൊന്നല്ലല്ലോ, നമ്മൾ സേവകനല്ലല്ലോ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൺട്രോൾ ചെയ്തിട്ടല്ലേ ഉള്ളത്, നമ്മുടെ താഴെ എത്രയോ ആൾക്കാർ പണിയെടുക്കുന്നു എന്ന് തോന്നാറുണ്ട്. എപ്പോഴെങ്കിലും നമ്മൾ സേവകനല്ല എന്ന് നമ്മൾക്ക് തോന്നാറുണ്ടോ? ഹരേ കൃഷ്ണ. ഭഗവാന്റെ സേവകനാണ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരുമാതിരി ഇൻഫീരിയോറിറ്റി അല്ലേ തോന്നുന്നത് അല്ലെ? ശരിക്കും പറഞ്ഞാല്
ഹരേ കൃഷ്ണ. ഇല്ല, തോന്നാറില്ല. ആത്മാർത്ഥമായിട്ട് പറയാം. ഇല്ല മാതാജി, സേവകൻ എന്ന് പറയുമ്പോൾ എനിക്ക് നമ്മൾക്ക് കേട്ടിട്ട് ഒരു ജോലിക്കാരൻ തോന്നാറില്ല. നമ്മുടെ വീട്ടിലേക്ക്, ഹരേ കൃഷ്ണ, വീട്ടിലേക്ക് ഒരു ജോലിക്കാർ വരുന്നു എന്നുള്ളതില് ഈ നമ്മുടെ ഈക്വൽ ആയിട്ട് ബഹുമാനം കൊടുക്കുന്ന എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ഒരുമിച്ചിരുന്ന് ഭക്ഷണം കൊടുക്കുന്നു, ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ഒരാള് അടുക്കളയിൽ എന്തെങ്കിലും ഹെൽപ്പിന് വരുന്ന ഒരാളാണെന്ന് വെച്ചോളൂ, അവരെങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്? നമ്മുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നിറയെ ആൾക്കാർ ചെയ്യുന്നവരുണ്ടായിരിക്കും, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ മെജോറിറ്റി ജനറൽ ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അവർക്ക് എന്തെങ്കിലും നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ അവർ തനി പാത്രങ്ങളിൽ കൊടുക്കും. അതിനൊക്കെ നമ്മൾ ചെയ്യാറ്. നമ്മുടെ കൂടെ ഇരുത്തി, നമ്മുടെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ അവരുടെ കൂടെ നമ്മൾ അവരെ ഇരുത്താറുണ്ടോ? പൊതുവെ ഇല്ല എന്നുള്ളത് നമ്മളൊക്കെ കാണാം. ആ സേവകൻ, അതെ, അങ്ങനെയല്ലേ? അപ്പൊ ആ സേവകൻ എന്നുള്ള ഒരു മനോഭാവം എന്ന് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ അവർ താന്നതാണ് എന്നുള്ളൊരു ഭാവമാണ്. പക്ഷേ നമ്മൾ എന്താ ആലോചിക്കേണ്ടത്? നമ്മളുടെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് സേവനം ചെയ്യലാണ്. നമ്മൾ ആർക്കെങ്കിലും ഒക്കെ സേവനം ചെയ്തുകൊണ്ട് തന്നെയല്ലേ ഇരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. എപ്പോഴും നമ്മൾ സേവനം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്തൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതെന്ന് ആലോചിച്ച് നോക്കൂ. അതും അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സേവനല്ലേ? ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ നിമിഷത്തിലും നമ്മൾ ഓരോരുത്തർക്ക്, ഇനിയിപ്പോ ഒരു ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർ എംപ്ലോയർ ആരെങ്കിലും ഉണ്ടാവും, അതിന്റെ ഉടമസ്ഥൻ ഉണ്ടാവും, അവർക്ക് വേണ്ടി നമ്മൾ ജോലി ചെയ്യാണ്. അപ്പോഴും നമ്മൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾക്ക് നല്ല ഒരു എമൗണ്ട് സാലറി ആയിട്ട് കിട്ടുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ സേവനം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇനിയൊക്കെ നല്ല ഒരു ജോലിയിലായിരുന്നു, ഒക്കെ റിട്ടയർ ആയി, മക്കളൊക്കെ സെറ്റിൽഡ് ആയി, അത് കഴിഞ്ഞ് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് തന്നെയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഭാര്യ ഭർത്താവിന് വേണ്ടി സേവനം ചെയ്യുന്നു, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി സേവനം ചെയ്യുന്നു എന്ന് വിചാരിച്ചോളൂ. ഇനി ആ ഒരു ലെവലും കഴിഞ്ഞ് തന്നെ ഇരിക്കുന്ന ഒരവസ്ഥയിലാണെന്ന് വെച്ചോളൂ, ഒരാളേ ഉള്ളൂ എന്നുള്ള ലെവലിൽ നമ്മളൊരു വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്ത് അപ്പൊ നമ്മൾ സേവനം ചെയ്യില്ലല്ലോ എന്ന് നമ്മൾ ചോദിക്കാം. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇപ്പോഴത്തെ ജനറേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ആനിമൽസ്, ഒരു പൂച്ചയാവട്ടെ നായയാവട്ടെ, അവർ കൊണ്ടുവന്ന് വളർത്തുന്നുണ്ടായിരിക്കും. വേണ്ട ചെടികൾ വളർത്തുന്നുണ്ടാവും വീട്ടില്. ചെടികൾക്ക് നനയ്ക്കണം. റെഗുലർ ആയിട്ട് നമ്മൾ നനച്ചില്ല എന്നുണ്ടെങ്കിൽ ചെടി ഉണങ്ങി പോവില്ലയോ? പോവില്ലേ? ഉറങ്ങിപ്പോവും. അതും സേവനമാണ്. നമ്മളപ്പോ ചെടികളെ സേവിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാവുണ്ടോ പറയണത്? അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ ഓരോരുത്തരെ സേവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മളത് റിയലൈസ് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ സേവകൻ എന്ന് പറയുമ്പോൾ നമ്മൾ അഭിമാനിക്കണം. കാരണം നമ്മൾ ഈ 3 ലോകങ്ങളും സമസ്ത പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച ഭഗവാനെയാണ് നമ്മൾ സേവിക്കുന്നത്. അത് കുറച്ചും കൂടി ഹയർ ഗ്രേഡ് ആണ്. നമ്മൾ ഭഗവാന്റെ സൃഷ്ടികളെയാണ് ഇപ്പൊ സേവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മൃഗങ്ങളാവട്ടെ, മരങ്ങളാവട്ടെ, അതിനെയൊക്കെയാണ് സേവിക്കുന്നത്. അതിനേക്കാളും മേലെയല്ലേ എന്തായാലും ഭഗവാനെ സേവിക്കുന്നത്, അല്ലേ? ഹരേ കൃഷ്ണ. അതെ. അപ്പൊ ഭഗവാനെ സേവിക്കുക എന്ന് പറയുമ്പോൾ നമ്മളുടെ ഭഗവാന്റെ സേവനം, അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഹയർ ലെവലിലുള്ള ആൾക്കാർ ഇപ്പൊ എന്തും കൂടിയാണ് കുറച്ചും കൂടി താഴ്ന്ന പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാന് അധീനനായി സഹകരണത്തോടെയുള്ള സേവനമാകുന്നു. അവന്റെ ബദ്ധമായ ഭൗതിക അസ്തിത്വത്തിലായാലും, അല്ലെങ്കിൽ പൂർണ്ണജ്ഞാനത്തോടെയും അനശ്വരതയോടെയും ഉള്ള മുക്താവസ്ഥയിലായാലും ജീവസത്ത ശാശ്വതമായി പരമപുരുഷ ഭഗവാന്റെ നിയന്ത്രണത്തിൽ കീഴിലാകുന്നു. എന്നാൽ വസ്തുനിഷ്ഠമായ ജ്ഞാനത്തിൽ വ്യുത്പത്തിയില്ലാത്തവർ ജീവസത്തയുടെ യഥാർത്ഥ നിലയെക്കുറിച്ച് അഭ്യൂഹപരമായ നിരവധി പ്രമേയങ്ങൾ ഉന്നയിക്കുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരാണ് പല കാര്യങ്ങളായിട്ട് പറയുന്നത്. എങ്കിലും ജീവാത്മാവ് ശാശ്വതനെന്നും പഞ്ചഭൂതാത്മകമായ ആവരണമായ ഭൗതിക ശരീരം നശ്വരവും താൽക്കാലികവുമാണെന്നും എല്ലാ തത്വശാസ്ത്ര സമ്പ്രദായങ്ങളും അംഗീകരിക്കുന്നു. അപ്പൊ പല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഭഗവത്ഗീത ആയാലും ഭാഗവതമായാലും പല വിവർത്തനങ്ങൾ ഉണ്ടാവാം, പല ഭാവാർത്ഥങ്ങൾ ഉണ്ടാവാം, അല്ലെ? പലരും എഴുതണതിന്റെ. പക്ഷെ അതിന്റെ സത്ത എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ഏത് തത്വശാസ്ത്രപരമായ പുസ്തകങ്ങൾ എടുത്താലും ആരതിന് വിവർത്തനം എഴുതി കഴിഞ്ഞാലും എല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്ന കാര്യം എന്താണ്? നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുന്നത് ശാശ്വതനാണ്. അതിന്റെ പുറത്തുള്ള ഒരു ആവരണം മാത്രമാണ് ശരീരം, അത് നശ്വരമാണ് എന്നുള്ളതാണ്. കർമ്മനിയമം അനുസരിച്ച് ശാശ്വതനായ ജീവസത്ത ഒരു ഭൗതിക ശരീരത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ദേഹാന്തരപ്രാപ്തി നടത്തുന്നു. മാത്രവുമല്ല, അവയുടെ അടിസ്ഥാനപരമായ ഘടനയനുസരിച്ച് ഭൗതിക ശരീരങ്ങൾ നശ്വരങ്ങളാകുന്നു. ആകയാൽ ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റപ്പെടുമ്പോൾ, അഥവാ ഒരു ഘട്ടത്തിൽ ഭൗതിക ശരീരം നശിക്കുമ്പോൾ വിലപിക്കേണ്ടതായ യാതൊരു കാര്യവുമില്ല. ഇതിപ്പോ ഏത് ശ്ലോകമാണ് ഭഗവത്ഗീതയിൽ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? എന്താണ് നമ്മള് ഡ്രസ്സ് മാറ്റുന്നത് പോലെ എന്താ ചെയ്യുന്നത്? നമ്മൾ മരിക്കുമ്പോൾ വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി. അതിലെന്താ പറയുന്നത്? പഴകുമ്പോ ഒരു വസ്ത്രം മാറ്റുന്നത് പോലെ
നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ദേഹം ജീർണിച്ച് ഉപയോഗശൂന്യമാവുമ്പോൾ ഈ ശരീരത്തിനെ ഉപേക്ഷിച്ച് വേറൊരു ശരീരത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ കുറച്ചും കൂടി യങ് ആയിട്ടുള്ള ശരീരമാണ് നമ്മൾക്ക് കിട്ടുന്നത്, അല്ലെ? നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നേരെ പ്രായമായിട്ടുള്ള വാർദ്ധക്യത്തിലുള്ള ഒരു ശരീരത്തിലേക്ക് അല്ല പോകുന്നത്. അതെന്താണ്? ഒരു ശിശുവിന്റെ രൂപത്തിലാണ് പോകുന്നത്, അല്ലെ? അപ്പൊ കുറച്ചും കൂടി നല്ലൊരു ശരീരത്തിലേക്ക് ആണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വിലപിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക പഞ്ചരബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുമ്പോൾ ആത്മാവ് പരമബ്രഹ്മത്തിൽ ലയിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരും ആത്മാവിൽ വിശ്വസിക്കാത്തവരും, എന്നാൽ ഇന്ദ്രിയഗോചരമായ ജഡവസ്തുവിൽ മാത്രം വിശ്വസിക്കുന്ന വേറൊരു കൂട്ടരുമുണ്ട്. ഇത് പലതരത്തിലുള്ള വിശ്വാസങ്ങളാണ് പറയുന്നത്. ആദ്യത്തേത് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒരു എനർജി മാത്രമാണ്, ഭഗവാൻ ഒരു രൂപമില്ല എന്ന്, അതുകൊണ്ട് അതിൽ ലയിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പരബ്രഹ്മത്തിൽ, പരബ്രഹ്മം എന്ന് പറയുന്നത് പരമാത്മാരൂപത്തിലുള്ള ഭഗവാനാണ് കേട്ടോ, ചതുർബാഹു. അപ്പൊ അത് അവരെത്തുന്നത് എവിടേക്കാണ്? ബ്രഹ്മജ്യോതിയിലേക്കാണ്. ഭഗവാന്റെ പുറത്തുള്ള ആ ഓറയുണ്ടല്ലോ, അതിലേക്കാണ് എത്തുന്നത്. ഇനി എന്താണ് അടുത്തത്? എന്താണ്? ഒരു കൂട്ടരും ആത്മാവിൽ വിശ്വസിക്കാത്ത ആൾക്കാരാണ് കുറെ പേര്. അപ്പൊ എന്താണ് അവർ പറയുന്നത്? ഈ നമ്മൾ മരിക്കുന്നതോടുകൂടി എല്ലാം തീർന്നു എന്നാണ് അവർ കരുതുന്നത്. ആത്മാവ് നശിക്കുകയാണ് എന്നുള്ളതാണ്. എന്നാൽ ഇന്ദ്രിയഗോചരമായ ജഡവസ്തുവിൽ മാത്രം, അതാണ് പറയുന്നത്. അപ്പൊ മറ്റേതെന്താണെന്നുണ്ടെങ്കിൽ ജഡവസ്തുവാണ് എന്നുള്ളതാണ്. എങ്ങനെ അതിന്റെ ഉള്ളിൽ നമ്മൾക്ക് ജീവൻ വരുന്നു, ജീവൻ പോകുന്നു എന്നുള്ളതിന് എക്സ്പ്ലനേഷൻ ഒന്നും അവർക്ക് ഇല്ല. അപ്പൊ നിത്യജീവിതത്തിൽ നിരവധി ജഡവസ്തുക്കൾക്ക് ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് രൂപ പരിണാമം സംഭവിക്കുന്നത് നാം കാണുന്നുണ്ട്. എന്നാൽ അത്തരം രൂപമാറ്റങ്ങളിൽ നാം വിലപിക്കാറില്ല. മുകളിൽ പ്രസ്താവിച്ച ഇരു കാര്യങ്ങളിലും ദൈവശക്തിയുടെ കരുത്തിനെ തടയുക അസാധ്യമാണ്. നിരവധി ജഡവസ്തുക്കൾ, ഇപ്പൊ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പോലും നമ്മുടെ ജഡവസ്തുവാണ്, അല്ലേ? ശരിക്കും നമ്മുടെ മേലെയുള്ള ഭൗതിക ശരീരം എന്ന് പറയുന്നത് ജഡവസ്തു അല്ലേ? അതെ. അതെ. അതിനുള്ള ആത്മാവ് വരുമ്പോഴാണ് നമുക്ക് ജീവൻ വരുന്നത്, അല്ലെ? ആത്മാവ് പോകുമ്പോൾ അതിന്റെ ജീവിതം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഈ ജഡവസ്തുവിന് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ആദ്യം ജനിക്കുമ്പോ എങ്ങനെയായിരുന്നു? ഒരു ചെറിയ ഒരു കുഞ്ഞിന്റെ രൂപത്തിലാണ്, അല്ലെ? അത് കഴിഞ്ഞിട്ടോ പിന്നെ നടക്കാൻ തുടങ്ങുന്നു. അപ്പൊ ഓരോ സമയവും നമ്മുടെ ശരീരം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ജഡവസ്തുക്കൾക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നിരന്തരമായിട്ട്, അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. ജഡവസ്തുക്കൾക്ക് ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് രൂപപരിമാണം സംഭവിക്കുന്നു. എന്നാൽ പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും ഒരു കുട്ടി വന്നു കഴിഞ്ഞിട്ട് വലുതായി കൗമാരത്തിലെത്തിയെന്ന് മറ്റോ കരയാറുണ്ടോ? കുട്ടി വലുതാവുന്നതുകൊണ്ട് നമ്മൾ സങ്കടപ്പെടാറുണ്ടോ? ഇല്ല. നമ്മൾക്കറിയാലോ ഇത് കഴിഞ്ഞാൽ യൗവനം വരും, യൗവനം വന്നു കഴിഞ്ഞാൽ വാർദ്ധക്യം വരും, അറിയും. അതിലാരും സങ്കടപ്പെടാറില്ല, അല്ലെ? ഒരു ഭംഗി കുറഞ്ഞാൽ നമുക്ക് തിരി സങ്കടമൊക്കെ വരും, അത് വേറെ കാര്യം. യൂഷ്വലി എന്താണ്, നമുക്കൊരു രോഗം വരുന്ന മതി നമ്മൾ പേടിക്കാറില്ല, അല്ലെ? ഹരേ കൃഷ്ണ. അല്ലെ? നമ്മൾക്കൊരു രോഗം വരുമ്പോൾ നമുക്ക് പേടിയാണ് എന്തെങ്കിലും സംഭവം. പക്ഷെ നമ്മൾ ഒരു വയസ്സായിക്കൊണ്ടിരിക്കുന്നു, 51 വയസ്സ് കഴിഞ്ഞ് 52 വയസ്സാകുമ്പോൾ നമ്മൾ ആരും കരയാറൊന്നുമില്ല. നമ്മളത് സെലിബ്രേറ്റ് ചെയ്യാണ് ചെയ്യാറ്, അല്ലെ? അപ്പൊ അതിന് ആരും പേടിക്കുന്നൊന്നുമില്ല, ആ രൂപപരിണാമത്തിന് ആരും പേടിക്കുന്നില്ല. അതാണ് പറയുന്നത്. മുകളിൽ അപ്പൊ ഇതിനൊന്നും നമ്മൾ പേടിക്കുന്നില്ലെങ്കിൽ ഇതിന്റെ ഉള്ളിലത്തെ ഒരു ആത്മാവ് കുറച്ചും കൂടി ഒരു നല്ല ദേഹത്തിലേക്ക് പോയി അവിടെ നന്നായി ഇരിക്കണേന് നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. മുകളിൽ പ്രസ്താവിച്ച ഇരു കാര്യങ്ങളിലും ദൈവശക്തി. അപ്പൊ ഭഗവാന്റെ ശക്തിക്ക് അനുസരിച്ച് അല്ലാണ്ട് വേറെ ഒന്നും നടക്കാൻ പറ്റില്ല, അസാധ്യമാണ്. ആർക്കും അതിൽ കൈകടത്താൻ സാധ്യമല്ല. ആകയാൽ മനസ്താപം ഉണ്ടാകാനുള്ള യാതൊരു കാരണവുമില്ല. അപ്പൊ ഇത് സംഭവിക്കുന്നതാണ്, സംഭവിക്കേണ്ടതാണ്, സംഭവിച്ചിരിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അതിൽ നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 45. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാജാഹ്യംഗ വൈക്ലവ്യം. ചൊല്ലിക്കോളൂ. വൈക്ലവ്യം അജ്ഞാനകൃതമാത്മനഃ കഥം ത്വനാഥ കൃപണ വർത്തേരം തേ ച മാം വിനാ. ഹരേ കൃഷ്ണ. തസ്മാത് ആകയാൽ, ജഹി ഉപേക്ഷിക്കുക, അംഗാഖേ രാജാവേ, വൈക്ലവ്യം മാനസിക അസ്വാസ്ഥ്യം, അജ്ഞത കൃതം കാരണത്താൽ, ആത്മനഃ അങ്ങയുടെ സ്വയം, കഥം എങ്ങനെ, തു എന്നാൽ, അനാഥാഹ അശരണരായ, കൃപാണ പാവങ്ങൾ, വർത്തേരൻ അതിജീവിക്കാൻ കഴിയുക, തേ അവർ, ച മാം എന്നെ, വിന കൂടാതെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. ആകയാൽ ആത്മാവിനെ സംബന്ധിച്ച അജ്ഞത ഹേതുവായുള്ള അങ്ങയുടെ ആകുലത ഉപേക്ഷിക്കുക. അശരണരായ ആ പാവങ്ങൾ അങ്ങയെ കൂടാതെ എങ്ങനെ ജീവിക്കുമെന്ന് അങ്ങിപ്പോൾ ആലോചിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്താണ് ധൃതരാഷ്ട്രരോട് പറയുന്നത്?
ആത്മാവിനെ സംബന്ധിച്ച അജ്ഞത ഹേതുവായിട്ട് ഇപ്പം ധൃതരാഷ്ട്ര ഇത്രയും കേട്ടതാണ് അല്ലെ? ഭഗവത്ഗീത മുഴുവൻ കേട്ട ഒരാളാണ് ധൃതരാഷ്ട്രർ. ആരുടെ കയ്യിൽ നിന്ന് കേട്ടത്? സഞ്ജയന്റെ സഞ്ജയന്റെ കയ്യിൽ നിന്ന്. എന്നിട്ടും ഇപ്പൊ എന്താ മനസ്സിലാവണേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും ശിവായാണ് ഒന്നും അറിയില്ല ധൃതരാഷ്ട്രർക്ക്. കാരണം അതിനെ ശ്രദ്ധിച്ച് കേട്ടിട്ടില്ല. അവിടെ ഇത് സഞ്ജയൻ പറയുമ്പോഴൊക്കെ ധൃതരാഷ്ട്ര ഉള്ളിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? എന്റെ മക്കൾ നന്നായി ചെയ്യോ? അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സഞ്ജയൻ എന്ത് പറയണമെന്നുള്ളതൊന്നും തലയിലേക്ക് എത്തിയിട്ടില്ല ആരുടെ? ധൃതരാഷ്ട്രരെ. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ആത്മാവ് എന്താണ്, ഇത് ശരീരമല്ല ആത്മാവാണെന്നുള്ളതൊന്നും ധൃതരാഷ്ട്രരെ തലയിൽ എത്തിയിട്ടില്ല. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ആത്മാവിനെ സംബന്ധിച്ച അജ്ഞത ഹേതുവായിട്ടുള്ള. അപ്പൊ അതുകൊണ്ട് ആണ് ഈ മരണത്തിനെ ഭയപ്പെടുന്നത് അങ്ങ്. അതുകൊണ്ട് അത് ഉപേക്ഷിക്കൂ എന്ന് പറയാണ്. അശരണരായ ആ പാവങ്ങൾ അങ്ങയെ കൂടാതെ എങ്ങനെ ജീവിക്കുമെന്ന് അങ്ങിപ്പോൾ ആലോചിക്കുന്നു. അപ്പൊ ഇപ്പൊ ധൃതരാഷ്ട്രരെ സംബന്ധിച്ച് എന്താ പറയുന്നത്? ധൃതരാഷ്ട്രം ഇല്ലാണ്ട് ഒന്നും നിലനിൽക്കില്ല എന്നുള്ളതാണല്ലോ ധൃതരാഷ്ട്രരുടെ ഉള്ളിലുള്ളത്. അപ്പൊ ആരാണ് ഇപ്പൊ ഈ പാണ്ഡവരാണെന്നുണ്ടെങ്കിലും അവിടെയുള്ള ആൾക്കാരും ഒക്കെ ധൃതരാഷ്ട്രം ഇല്ലാണ്ട് എങ്ങനെ ജീവിക്കും എന്നുള്ളത് ആലോചിക്കാൻ പറ്റുന്നില്ല ധൃതരാഷ്ട്രർക്ക്. അപ്പോഴും എന്താണ് ഇതിന്റെ ഉള്ളിൽ നമ്മൾ കാണുന്നത്? ആ ഞാൻ എന്നുള്ള ഭാവം. ഞാനില്ലാണ്ട് ഒന്നും ശരിയാവില്ല, ഞാൻ ഉണ്ടെങ്കിലാണ് എല്ലാം നന്നായി നടക്കുള്ളൂ എന്നുള്ള ചില ഇതുണ്ടല്ലോ നമ്മുടെ ഉള്ളുകളിലും ഉള്ള ഭാവങ്ങളാണ് ഇതൊക്കെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ എത്രയോ നമ്മൾ പ്രിയപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ദുഃഖിക്കാനായിട്ട് ഒരാഴ്ച ദുഃഖിക്കുന്ന മാക്സിമം, അല്ലെങ്കിൽ ഒരു മാസം എന്ന് വെച്ചോളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള അത്രയും എന്താണ് നമ്മുടെ മക്കളായിക്കോട്ടെ, നമ്മുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭർത്താവാണെങ്കിൽ ഭാര്യ ആയിക്കോട്ടെ, അവരെല്ലാവരും ജീവിക്കും. അവരൊന്നും മരിക്കാൻ പോകുന്നില്ല. ഒരു വേറെ രീതിയിലായിരിക്കും അതുമായിട്ട് നമ്മൾ അഡാപ്റ്റ് ആവും. അതാണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ആ ഒരു പ്രത്യേകത തന്നെ. ഏതൊരവസ്ഥയിലും അത് വന്നു കഴിഞ്ഞിട്ട് എന്താണ്, അതിന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ മാറും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മളാണ് എല്ലാം, നമ്മളില്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ളത്. അത് പോളിഷ്നെസ് ആണ്. ആരില്ലെങ്കിലും ഈ ലോകം പോവും. സൂര്യൻ ഉദിക്കുന്നുണ്ട്, ചന്ദ്രൻ വരുന്നുണ്ട്. ഇതെല്ലാം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നിൽക്കോ? ഇല്ല. എല്ലാം അതുപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? അപ്പൊ എല്ലാവരുടെയും ലൈഫും അതുപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കും. കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാവും. നമ്മൾക്ക് പകരം നമ്മളുടെ സ്ഥാനം വേറൊരാളെ ഏറ്റെടുക്കും. അത്രയേ ഉള്ളൂ അവിടെ വ്യത്യാസം വരുന്നത്. അതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഭഗവാനോട് ഒരു അടുപ്പം വരും. കാരണം നമ്മളില്ലെങ്കിലും ഈ ലോകം ഇതുപോലെ തന്നെയാണ് ഉണ്ടാവാൻ പോണത്, അവർ സന്തോഷമായിട്ട് തന്നെയാണ് ജീവിക്കാൻ പോണത് എന്നുള്ള റിയലൈസേഷൻ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയാം എന്തെന്ന്, നമ്മൾ ആരുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്? ഭഗവാനുമായിട്ടാണ്. നമ്മുടെ ജീവിതമാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. നമ്മുടെ ജീവിതമാണ് നമ്മൾ നന്നാക്കേണ്ടത്. മറ്റുള്ളവരെ നന്നാക്കാൻ ഇരിക്കുകയല്ല വേണ്ടത് ഈ ജീവിതത്തിൽ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ നന്നായി കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ നമ്മളെ കണ്ട് നന്നാവും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മൾക്ക് ദേഷ്യം കുറഞ്ഞ് നമ്മൾ ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ വരുമ്പോൾ മറ്റുള്ളവർക്കും എന്താ തോന്നുന്നത്? കണ്ടോ, ഇവർ ഈ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് ഇത്രയും വ്യത്യാസങ്ങൾ അവർക്ക് വന്നിട്ടുണ്ട്, ഞങ്ങളും അത് ഫോളോ ചെയ്യാം എന്ന് അവർക്ക് തോന്നാം അല്ലേ? തോന്നില്ലേ? ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. മ്യൂട്ട് ചെയ്തിരിക്കുക നിങ്ങൾ ദയവ് ചെയ്ത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭാവാർത്ഥം. ശ്രീല പ്രഭാതിക്ക് ജയ്. നമ്മുടെ ഉറ്റവരും ഉടയവരും അശരണരാണെന്നും നമ്മെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും നാം കരുതുന്നുവെങ്കിൽ അത് നമ്മുടെ അജ്ഞത ഹേതുവാകയാലാണ്. ഓരോ ജീവജന്തുവിനും ലോകത്ത് അവരാർജിച്ച നിലയ്ക്കനുസരിച്ച് പരമോക്ഷ ഭഗവാന്റെ ആജ്ഞാനുസൃതമായി എല്ലാവിധ സംരക്ഷണവും അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അതാണ്, നമ്മളില്ലെങ്കിലും ഭഗവാൻ രക്ഷിച്ചോളും. ഭഗവാൻ ഭൂതഭൃത് അഥവാ സർവ്വജീവസത്തകൾക്കും സംരക്ഷണം പ്രദാനം ചെയ്യുന്നവൻ എന്ന് വിശേഷിക്കപ്പെടുന്നു. ഒരുവൻ തന്റെ കടമകൾ മാത്രം നിർവഹിച്ചാൽ മതി. കാരണം പരമപുരുഷ ഭഗവാൻ അല്ലാതെ മറ്റാർക്കും മറ്റൊരാൾക്ക് സംരക്ഷണം നൽകാനാവില്ല. മറ്റാർക്കും, നമ്മൾക്ക് ആർക്കും മറ്റുള്ളവരെ രക്ഷിക്കാനാവില്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. ഭഗവാനാണ് രക്ഷിക്കുന്നത്. ഇനി വരുന്ന ശ്ലോകത്തിൽ ഇത് കൂടുതൽ വ്യക്തമായി വിശദീകരിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 40. ഓം നമോ ഭഗവതേ വാസുദേവായ. കാണാൻ സാധിക്കുന്നുണ്ടോ? കാലകർമ്മ ചൊല്ലിക്കോളൂ. കാലകർമ്മ ദേഹം ദേഹോയം പാഞ്ചഭൗതികഃ കഥാമന്യാസ്തു ഗോപായേ യഥാ പരം. കൃഷ്ണ. കാല ശാശ്വതമായ കാലം, കർമ്മം ഗുണ
ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ. അധീനക നിയന്ത്രണത്തിന് കീഴിൽ. ദേഹക ഭൗതിക ശരീരവും മനസ്സും. അയം ഈ പാഞ്ചഭൗതിക പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ. കഥം എങ്ങനെ. അന്യാൻ മറ്റുള്ളവർ. തു എന്നാൽ. കോപായേത് സംരക്ഷണം നൽകുക. സർപ്പഗ്രസ്തക സർപ്പദംശനമേറ്റ ഒരുവൻ. യഥാ അത്രത്തോളം. പരം മറ്റുള്ളവർ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. പഞ്ചഭൂതാത്മകമായ ഈ ഭൗതിക ശരീരം മുമ്പേ തന്നെ ശാശ്വതമായ കാലത്തിന്റെയും കർമ്മത്തിന്റെയും ഭൗതിക പ്രകൃതി ഗുണങ്ങളുടെയും നിയന്ത്രണത്തിലാണ്. പിന്നെ എങ്ങനെയാണ് മുമ്പ് തന്നെ പാമ്പിൻ വായിൽ അകപ്പെട്ട അതിന് മറ്റുള്ളവരെ സംരക്ഷിക്കുവാൻ കഴിയുക? നല്ല മനോഹരമായിട്ടുള്ള ഒരു വിവർത്തനാണ് ഇത് കേട്ടോ. എന്താ പറയണേ? പഞ്ചഭൂതാത്മ നമ്മുടെ ശരീരം എന്താ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളത്? വായു അല്ലെ? നീ വായു ആകാശം ഇതുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ശരീരം മുമ്പേ തന്നെ. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ ജനിക്കുമ്പോ തന്നെ എന്താണ് നമ്മളെ പിടികൂടുന്നത്? മായ പിടികൂടും. മായ എന്ന് പറയുന്നത് എന്താണ്? 3 പ്രകൃതി ഗുണങ്ങളാണ്. ത്രിഗുണങ്ങള്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം അല്ലെ? അപ്പൊ ഇനി എങ്ങനെയാണ് നമ്മളുടെ ഈ ത്രിഗുണങ്ങളുടെ ഇത് നമ്മളുടെ ദേഹത്തുണ്ടാവുന്നത്? നമ്മുടെ പൂർവ്വ കർമ്മ ഫലങ്ങൾക്കനുസരിച്ചാണ്. കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ, നമ്മുടെ പ്രവൃത്തികൾ എന്തായിരുന്നുവോ, മരണസമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായിരുന്നുവോ, അതിനനുസരിച്ചാണ് നമുക്കൊരു ശരീരം കിട്ടുന്നതും അതിന്റെ പ്രകൃതി നിശ്ചയിക്കപ്പെടുന്നതും. അപ്പൊ നമ്മൾ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് നമുക്ക് ഇത്തവണ സത്വഗുണമായിട്ടുള്ള ഒരു ശരീരമാണ് കിട്ടുക. അതിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലോ നമുക്ക് തമോ ഗുണമായിട്ടുള്ളതാണ്. അതിൽ എപ്പോഴും ആക്റ്റീവായിട്ട് നമ്മൾ എന്തെങ്കിലും എന്താണ് വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ജോലി ചെയ്തിട്ട് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലോ അവർക്ക് രജോ ഗുണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ശരീരം ഏതിന്റെ അധീനത്തിലാണുള്ളത്? നമ്മളുടെ പ്രവൃത്തികളുടെയും ഈ 3 പ്രകൃതി ഗുണങ്ങളുടെയും അധീനത്തിലാണുള്ളത്. മനസ്സിലായോ? പിന്നെ എങ്ങനെയാണ് മുമ്പ് തന്നെ? അപ്പൊ എല്ലാവരിലും 3 പ്രകൃതി ഗുണങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ ഭൂമിയിൽ ജനിക്കുന്ന ഓരോരുത്തർക്കും ഇത് ബാധകമല്ലേ? അതിന്ന് വ്യത്യസ്തമായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഈ ഭൗതിക ലോകത്ത് ജനിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊപ്പോർഷനിൽ അവർക്ക് 3 പ്രകൃതി ഗുണങ്ങളുണ്ട്. അതിനനുസരിച്ച് അവരുടെ സ്വഭാവവിശേഷങ്ങളുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഓൾറെഡി എല്ലാവരും പാമ്പിന്റെ വായിലാണെന്നുണ്ടെങ്കിൽ പാമ്പിന്റെ വായിന്ന് എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു കരയുന്ന ഒരാളെ രക്ഷിക്കാനായിട്ട് ആർക്കെങ്കിലും സാധിക്കുമോ? എല്ലാവരും പാമ്പിന്റെ വായുടെ ഉള്ളിലാണ്. അപ്പം അതിൽ ഒരാളെ രക്ഷിക്കാനായിട്ട് വേറെ ആർക്ക് പറ്റുമോ? ഇല്ല. കാരണം എല്ലാവരും അതാണ് പറയുന്നത്, എല്ലാവരും 3 പ്രകൃതി ഗുണങ്ങളുടെ ഉള്ളിലാണ് ഉള്ളത്. അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോവാനായിട്ട് ആർക്കാണ് സഹായിക്കാൻ പറ്റുക? ഈ 3 പ്രകൃതി ഗുണങ്ങൾ ഇല്ലാത്ത ഒരാൾക്ക് അല്ലെ? അതായത് ഒരു വലയുടെ ഉള്ളിൽ ഒരു മൃഗം അകപ്പെട്ടു എന്നുണ്ടെങ്കിൽ ആ വലയ്ക്ക് പുറത്തുള്ള ഒരാൾക്ക് മാത്രമല്ലേ ആ വല മുറിച്ചു കഴിഞ്ഞിട്ട് അതിനെ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ? അപ്പം അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ആ 3 പ്രകൃതി ഗുണങ്ങളാവുന്ന ആ കയറുകൊണ്ട് കെട്ടിക്കാണ് നമ്മളെ. അത് രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? അതിന്ന് രക്ഷയുള്ള സ്വാതന്ത്ര്യമുള്ള ഒരാള്. അത് ആരാണ്? ആകെയുള്ള ഒരാള് ഭഗവാനാണ്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക പ്രചരണങ്ങളിലൂടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ലോക പ്രസ്ഥാനങ്ങളാൽ ആർക്കും ഒരു പ്രയോജനവും ചെയ്യാനാകില്ല. അതാണ് പറയുന്നത്. നമ്മൾക്ക് ഒരുപാട് സംഘടനകളുണ്ട് സാമൂഹിക ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. പക്ഷെ അവരും ഈ 3 ഗുണങ്ങളിലെ ഉള്ളിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ട് ഇവിടെ നിന്ന് ഒരു മുക്തി തരാനായിട്ട് ഇവർക്കൊന്നും സാധിക്കില്ല. കാരണം ജീവസത്തകൾ ഉന്നത ശക്തിയാൽ നിയന്ത്രിതരാണ്. ശാശ്വതമായ കാലത്താലും വ്യത്യസ്ത പ്രകൃതി ഗുണങ്ങളുടെ ശാസനത്തിന് വിധേയമായ പ്രവർത്തനങ്ങളാലും പ്രതിനിധാനം ചെയ്യപ്പെടുന്ന ഭൗതിക പ്രകൃതിയുടെ പൂർണ്ണ നിയന്ത്രണത്തിന് കീഴിലാണ് ഒരു ബദ്ധ ജീവാത്മാവ്. സത്വം, രജസ്, തമസ് എന്നിങ്ങനെ ത്രിവിധ ഭൗതിക ഗുണങ്ങളുണ്ട്. ഒരാൾ സത്വഗുണത്തിൽ അധിഷ്ഠിതൻ അല്ലാത്ത പക്ഷം വസ്തുതകളെ അതേപടി കാണുക സാധ്യമല്ല. സത്വഗുണത്തിലുള്ള ഒരാൾക്കാണ് ശരി എന്താണ് തെറ്റാണ് എന്താണെന്ന് തിരിച്ചറിവുണ്ടാവുക. രജോ ഗുണപ്രധാനർക്കും തമോ ഗുണപ്രധാനർക്കും കാര്യങ്ങളെ അതേപടി കാണാൻ പോലും കഴിയില്ല. കാരണം നമ്മളൊന്ന് മുഴുകണ കാരണം കൊണ്ട് അതെങ്ങനെ സാധിക്കുന്നുള്ളത് മാത്രമാണ് നമ്മുടെ തലയിൽ വരിക. നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പലപ്പോഴും നമ്മൾക്ക് ആലോചിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. സത്വഗുണത്തിലുള്ള ഒരുവനെ മാത്രമേ ഒരു പരിധി വരെ സഹായിക്കാനാവൂ. എന്തിന്? രജസ്തമോ ഗുണങ്ങളിലുള്ള ഒരു വ്യക്തിക്ക് തന്റെ പ്രവർത്തനങ്ങളെ നേരായ പാതയിൽ നയിക്കാൻ കഴിയില്ല. സത്വഗുണത്തിലുള്ള ഒരാൾക്കാണ് അതിനെ സഹായിക്കാൻ കഴിയുള്ളൂ. ഭൂരിപക്ഷം മനുഷ്യരും രജസ്തമോ ഗുണികളാകയാൽ അവരുടെ ആസൂത്രണങ്ങളും പദ്ധതികളും മറ്റുള്ളവർക്ക് യാതൊരു നന്മയും ചെയ്യുകയില്ല. പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതമായി ശാശ്വതമായ കാലമുണ്ട് അല്ലെ? കാലം എപ്പോഴാണ് നമ്മളെ കൊണ്ടുപോകാൻ നമുക്ക് പറയാൻ പറ്റുമോ?
ഭൗതിക ലോകത്തിലെ എല്ലാറ്റിന്റെയും രൂപാന്തരപ്പെടുത്തുന്നതിനാൽ അതിനെ കാലം എന്ന് വിളിക്കുന്നു. താൽക്കാലികമായി പ്രയോജനകരമാകും വിധം എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ പോലും ആ നല്ല പദ്ധതി സമയത്തിന്റെ പ്രവാഹത്തിൽ നിരാശമായി തീരുന്നത് കാലം കാട്ടിത്തരും. കാലസർപ്പം അഥവാ എപ്പോഴും മാരകമായി ദംശിക്കുന്ന മൂർഖൻ പാമ്പിനോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്ന ശാശ്വതമായ കാലത്തെ ഒഴിവാക്കുകയാണ് ചെയ്യാൻ സാധ്യമായ ഒരേ ഒരു കാര്യം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾക്ക് കാലത്തിനെ ഒഴിവാക്കാൻ പറ്റുമോ ഈ ഭൗതിക ലോകത്തില്? കാലത്തിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾക്ക് തിരിച്ചെടുക്കാൻ പറ്റണം. കാലത്തിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. പക്ഷെ പറ്റുന്നുണ്ടോ? ഈ ഒരു നിമിഷം പോലും നമുക്ക് കിട്ടില്ല അല്ലെ? അതുകൊണ്ടാണ് ഒരു നിമിഷം പോലും പാഴാക്കാനില്ല. ഭക്തി സേവനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ലൈഫ് ഒഴിഞ്ഞു വെക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് കാലത്തിന്റെ അധീനതയിലാണ് എല്ലാം. അതായത് ഓരോ നിമിഷം കടന്നു പോയി കഴിഞ്ഞാലും അത് എങ്ങനെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാലും അത് കഴിഞ്ഞു പോയതാണ്, പിന്നെ തിരിച്ചു കിട്ടിയില്ല. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. മൂർഖ ദംശനമേറ്റ ഒരാളെ രക്ഷിക്കുക അസാധ്യമാണ്. മൂർഖ സമാനമായ കാലത്തിന്റെ പിടിയിൽ നിന്നും അഥവാ അതിന്റെ സമന്വയമായുള്ള പ്രകൃതി ഗുണങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഉത്തമ ഉപായം ഭഗവത്ഗീത 14:26 നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഭക്തിയോഗമാകുന്നു. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഭക്തിയോഗമാണ് ചെയ്യേണ്ടത്. ഭഗവാന് ഭക്തി സേവനങ്ങൾ ചെയ്യണം, ഭഗവാനെ പ്രീതിപ്പെടുത്തണം. ലോകോപകാരപ്രദമായ പ്രവർത്തനങ്ങളുടെ പരമപരിപൂർണമായ പദ്ധതി ഏവരെയും ലോകത്തിലുടനീളം ഭക്തിയോഗം പ്രചരിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ വ്യാപൃതരാക്കുകയാകുന്നു. എന്തെന്നാൽ അതിനു മാത്രമേ മായയുടെ നിയന്ത്രണത്തിൽ നിന്നും അഥവാ മുകളിൽ വിവരിച്ചതുപോലെ കാലം, കർമ്മം, ഗുണം എന്നിവയാൽ പ്രതിനിധീകരിക്കപ്പെട്ട ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ കീഴിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. ഭഗവത്ഗീത 14:26 ഇതിനെ സുനിശ്ചിതമായി ചിത്രീകരിക്കുന്നു. അപ്പൊ ഇതിലെന്താ പറയുന്നത്? നമ്മൾക്ക് മായയുടെ നിയന്ത്രണത്തിൽ നിന്ന് രക്ഷപ്പെടണം. അതുപോലെ കാലം, കർമ്മം, ഗുണം എന്നിവയാൽ, അതായത് ഈ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ നിന്ന് നമ്മൾ രക്ഷിക്കാൻ കഴിയുന്നത് ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമാണ് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. 14:26 എന്താ പറയണേ? മാംശയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ആകെക്കൂടി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പിഴയ്ക്കാതെ അഹൈതുകി അപ്രതിഹത സവേ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷതേ അഹൈതുകി അപ്രതിഹത യയാത്മാസു പ്രസീദതി എന്നാണ്. നിരന്തരമായി നിർത്താതെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. അതെന്തെങ്കിലും എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടല്ല, ഭഗവാനെ ഇഷ്ടപ്പെടുത്താനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എന്തെങ്കിലും എനിക്ക് വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ല, ഭഗവാനെ പ്രീതിപ്പെടുത്തണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് വേണം നമ്മളത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സമയം എത്രയും നോക്കട്ടെ കേട്ടോ. നാളെ കാണാം നമ്മൾക്ക്. ഹരേ കൃഷ്ണ. നാളെ ഏകാദശിയാണല്ലോ അല്ലെ? എല്ലാവർക്കും ഏകാദശി ആശംസകൾ. നാളെ നാളെ ഇല്ല കൽപ്പതരൂപ്യ കൃപാ സിന്ധുഭ്യ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവർദ്ധിക്ക് ജയ പ്രഭാതിക്ക് ജയ ഗുരു മഹാരാജ് ജയ ഗൗര പ്രേമാനന്ദേ ഹരി ഹരി പോൽ. അപ്പൊ എന്ത് ചെയ്യണം? ഈ മായയുടെ പിടിയിൽ നിന്നൊക്കെ നമ്മള് രക്ഷപ്പെട്ടു പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾക്ക് അറിയാവുന്നത്, നമ്മൾക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യാം. അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഹരേ കൃഷ്ണ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിൽ, ഇതിന് വിദ്യാഭ്യാസ യോഗ്യത ഒന്നും പറയണമെന്നില്ലല്ലോ. നമുക്ക് എവിടെ വേണിരുന്ന് ജപിക്കാം അല്ലെ? നമുക്ക് എപ്പോ വേണമെങ്കിൽ ഭഗവാനെ ഓർക്കാം. അപ്പൊ അത് ചെയ്ത് എന്ത് വേണം? ഭഗവാന്റെ അടുത്തെത്താനുള്ള ഒരു ശ്രമം വേണം എന്നുള്ളതാണ് ഈ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ.